ഇന്ന് ഭയങ്കര മടിയുള്ളൊരു ദിവസമാണ്. ഒന്നും എണീറ്റപ്പോൾ തന്നെ വെക്കാൻ തോന്നിയില്ല. അങ്ങനെ നേരെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാൻ ഹൈദരാബാദി ബിരിയാണിയും വരുന്ന നോർമൽ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതൊക്കെ വന്ന് ഈ പാക്കേജിംഗ് ഒക്കെ നല്ല ക്യൂട്ടാണ് കേട്ടോ. പിന്നെ ഹൈദരാബാദി ബിരിയാണി സൂപ്പറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ TV നോക്കിയപ്പോഴത്തേക്ക് ദേ നമ്മുടെ യമുന റാണിയുടെ സിനിമ നടക്കുന്നുണ്ട്. എൻ്റെ പേരെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. എനിക്ക് ശ്രീകൃഷ്ണപുരത്തെ ബാക്കി എന്താണ്ടാന്ന് തോന്നുന്നു. പക്ഷേ അടിപൊളിയാണ് കേട്ടോ യമുന റാണി വരുന്നത്. ജഗദീഷും കൊച്ചി ഹനീഫയൊക്കെ ഉണ്ട്, ഇന്നസെൻറ്റും ഉണ്ട്, 5 മക്കളൊക്കെ ഉള്ള അടിപൊളി സിനിമയാണ്. അങ്ങനെ ബിരിയാണിയും കഴിച്ച് മത്തടിച്ച് ഉറക്കമായിപ്പോയി. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ ബൈ.